ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഈസി ഫോർടെക്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ ഇതിന് മുമ്പ് ഒരു ഗിയർ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഗിയർ സെറ്റിന്, ആ ഒരു ഫ്രീ വീലിന്, ഡിറൈലറിന്, ഇതിനൊക്കെ എല്ലാം കൂടെ ടോട്ടൽ പ്രൈസ് എത്രയാകും എന്നൊരു ഡൗട്ട് എല്ലാവരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ, എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സൈക്കിൾ മേക്കിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ നേരെ ആമസോണിൽ കയറിയിട്ടാണ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നിങ്ങൾക്ക് താല്പര്യം, ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് ആമസോണിൽ നല്ലാണ്ട് പുറത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ടി വന്നു. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അവസാനം പറയുന്നതായിരിക്കും. പിന്നെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് എന്തായാലും നല്ലതാണോ ഇല്ലയോ എന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതായത് ഈ ഒരു ഗിയർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ കുഴപ്പമോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഡിറൈലറാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എന്താ പറഞ്ഞാൽ ഷിഫ്റ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 600-700 രൂപയാണ് വന്നത്. പിന്നെ ഡിറൈലറിന് 420 രൂപയാണ് വന്നത്. അപ്പോൾ ഏകദേശം ഇത്രയും പ്രൈസൊക്കെയാണ് ഇതിന് രണ്ടിനും കൂടെ വന്നിട്ടുണ്ട്. അതിന് രണ്ടിനും കൂടെ തന്നെ ഏകദേശം 1100 രൂപ വന്നിട്ടുണ്ട്, ആ ഒരു റേഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫ്രീ വീലാണ്. പിന്നെ സാധാ ചെയിൻ ചിലപ്പോൾ വർക്കാവില്ല, അപ്പോൾ നമ്മളൊരു ചെയിൻ മേടിക്കേണ്ടി വരും. അപ്പോൾ ചെയിൻ ഞങ്ങൾ പുറത്തുനിന്നാണ് മേടിച്ചത്. അത്യാവശ്യം നല്ലൊരു ചെയിൻ എന്ന് പറഞ്ഞാൽ തടി കുറഞ്ഞ ചെയിൻ വേണം. അപ്പോൾ അതിന് ഏകദേശം എത്ര, 150-100 അങ്ങനെ അത്ര അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫ്രീ വീലാണ്. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ 6 ആണോ 7 ആണോ എന്ന് ഉറപ്പിച്ചിട്ട് എല്ലാം അതിൻ്റെ തന്നെ മേടിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഞങ്ങൾ മേടിച്ച മൊത്തം 7-ൻ്റെയാണ്. 7 സ്പീഡിൻ്റെ ഉള്ളൊരു ഗിയർ സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്ത്. ഇതിന് ഏകദേശം 525 രൂപയാണ് വന്നത്. അപ്പോൾ നമ്മളെല്ലാം ബഡ്ജറ്റ് റേഞ്ചിലുള്ളത്, അതായത് വളരെ പൈസ കുറഞ്ഞ സംഭവം കൊണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു എന്തായാലും ഞങ്ങളിത് ഉണ്ടാക്കിയ ശേഷം ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം പ്രൈസ് കുറച്ച് അത്യാവശ്യം ഒരു നല്ല രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ അത് ഉപയോഗിച്ചിട്ട്. പിന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ കിട്ടും. ഏകദേശം നമുക്ക് ഈ ഒരു ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത് 1645. പിന്നെ ചെയിന്, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കേണ്ടി വന്നു. അതായത് ഫ്രീ വീലിൻ്റെ കമ്പീൻ്റെ നീട്ടം, ഫ്രീ വീലിൻ്റെ കമ്പീൻ്റെ അടുത്ത് ഒരു കമ്പി മേടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 1800 രൂപയ്ക്ക് നമുക്കിത് മൊത്തം സെറ്റാക്കാൻ പറ്റും. നല്ല ഇപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ചെയിൻ മാത്രം ഒരു സ്റ്റിക്ക് ഉണ്ടാവുള്ളൂ, അത് ഇത്രയും പൈസയ്ക്ക് നമുക്ക് ഇത്രയൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇപ്പോഴും വർക്കാകുന്നുണ്ട്, യാതൊരു രീതിയിലുള്ള കുഴപ്പവും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര നല്ലൊരു പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് സംഭവം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ബൈ ചെയ്യാവുന്നതാണ്.